അപ്പോൾ മച്ചാന്മാരെ എല്ലാ ആൾക്കാർക്കും സംശയം ഉണ്ടാവും എവിടെ നിന്ന് ഈ മാജിക് ക്യൂബ് കിട്ടണമെന്ന്. ചിലർ പറയും മെസ്സേജ് ബോക്സിൽ നിന്ന് വന്ന് കിടക്കുന്നു, ചിലർ പറയും ദീപാവലി അതിലുണ്ടാവുന്നു. അപ്പോൾ ഞാൻ കാണിച്ചു തരാം എവിടെയാണ് ഉണ്ടാവുകയെന്ന്. നമ്മൾ ആദ്യം കലണ്ടർ ഇടുക, അതിൽ ലൈറ്റപ്പ് ബർമൂഡ അത് ഗോച്ച് പിടിക്കുക. അതിലൂടെ ലെഫ്റ്റ് സൈഡിൽ ക്ലെയിം എന്ന ഓപ്ഷൻ ഉണ്ടാകും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് കൺഗ്രാജുലേഷൻ എന്ന് പറഞ്ഞ് വരും, കൺഫേം ചെയ്യുക. ഇത്രയുള്ളൂ കാര്യം. അപ്പോൾ നമ്മുടെ ഇത് ക്ലെയിം ആയിട്ടുണ്ട്. അപ്പം മച്ചാന്മാരെ നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, പിന്നെ തൊട്ടപ്പുറത്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓർമ്മ പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിരിക്കുകയാണ്.